हरे कृष्णा माताजी प्रणाम। हरे कृष्ण माताजी प्रणाम। हरे कृष्ण माताजी प्रणाम। हरे कृष्ण प्रणाम माताजी। हरे कृष्णा माताजी। हरे कृष्ण कृष्ण हरे कृष्ण माताजी प्रणाम। हरे कृष्ण माताजी। हरे कृष्ण എല്ലാവർക്കും പ്രണാമം. हरे कृष्ण। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് അധ്യായം 13 പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ ഇതാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാ നമ്മൾ ഇന്നലെ എടുത്തത്? എന്തൊക്കെയാ നമ്മൾ ഇന്നലെ കണ്ടത്? ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ ആരാണ്? പ്രകൃതി, ഭൗതിക പ്രകൃതി, പുരുഷൻ ആസ്വാദകൻ, ക്ഷേത്രം ശരീരം, ക്ഷേത്രജ്ഞൻ ശരീരത്തെ കുറിച്ചുള്ള അറിവുകൾ, ജ്ഞാനം, ജ്ഞേയം, നാവ്. കുറെ കാര്യങ്ങൾ പറഞ്ഞു ഇന്നലെ അർജുന എന്നോട് ഭഗവാൻ. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അന്യമയം, പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം, ആനന്ദമയം, പിന്നെ പഞ്ചഭൂതങ്ങൾ, ഭൂമി, വിദ്യാഹങ്കാരം, പിന്നെ വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, 24 ഘടകങ്ങൾ. 24 ഘടകങ്ങളെ കുറിച്ച് പറഞ്ഞു. ജ്ഞാനം എന്താണെന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നെ ആ കർമ്മക്ഷേത്രം, അതായത് ക്ഷേത്രത്തിന്റെ ഘടകങ്ങൾ, എത്ര ഘടകങ്ങൾ കൂടിയിട്ടുള്ളതാണെന്ന് പറഞ്ഞില്ല. 24 മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ള കണ്ടു. പിന്നെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു. പിന്നെ അർജുന എന്താണ് ജ്ഞാനം എന്താണെന്ന് ചോദിച്ചു, ക്ഷേത്രം എന്താണെന്ന് ചോദിച്ചു, ക്ഷേത്രജ്ഞൻ ആരാണെന്ന് പറഞ്ഞു. ഇതൊക്കെ ഇന്നലെ അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. നമ്മളും പഠിച്ചു നിലനിർത്തും. അതെ. 21 ശ്ലോകം. 13 21ാമത്തെ ശ്ലോകം കുറച്ചൊന്ന് പറഞ്ഞു വെച്ചു. എടുക്കാം. 19 വരെയല്ലേ എടുത്തുള്ളൂ? അല്ലല്ല, 21ാമത്തത് തുടങ്ങി വെച്ചു. 19 ശ്ലോകം കംപ്ലീറ്റ് ചെയ്തു. 19 ശ്ലോകം 19 കംപ്ലീറ്റ് ചെയ്തു. 19 കംപ്ലീറ്റ് ചെയ്തു. 19 കംപ്ലീറ്റ് ചെയ്തു. 28 എടുക്കാം. തോൾവായില്ല എല്ലാവരും. 20 തൊട്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്ന് ശ്ലോകം 20. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രകൃതിം പുരുഷം ചൈവ വിദ്യാനാദി ഉപാവപി വികാരാംശ ഗുണാംശൈവ വിദ്ധി പ്രകൃതി സംഭവാൻ. ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദികളാണ്. ഭൗതിക പ്രകൃതിയിൽ നിന്നും ഉത്ഭവിച്ചതാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. ഈ പ്രകൃതിയും ജീവാത്മാക്കളും എങ്ങനെയാണ് പറഞ്ഞത്? അനാദികളാണ്. അനാദികാലം മുതലേ തന്നെ ആദിയില്ലാത്തവരാണെന്ന് പറഞ്ഞത്. അതിനൊരു ആദ്യം നമുക്ക് എവിടെ നിന്നാണ് അതിന്റെ തുടക്കം എന്ന് ചോദിച്ചാൽ നമുക്ക് അറിയാൻ പറ്റില്ല. ഈ ജീവാത്മാക്കൾ എവിടെ നിന്നാ തുടങ്ങിയെന്ന് ചോദിച്ചാൽ നമുക്ക് അതിന് ഉത്തരവില്ല. അതെന്താണ്? അനാദിയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ എവിടെ നിന്നാണ് ഈ ജീവാത്മാക്കൾ ഉണ്ടായത്? അത് എവിടെ നിന്ന് തുടങ്ങിയെന്ന് ചോദിച്ചാൽ നമുക്ക് അതിന് ഉത്തരവില്ല. അതെന്താണ്? അനാദിയാണെന്നാണ് പറയുന്നത് ഭഗവാൻ. ഭൗതിക പ്രകൃതിയും ജീവാത്മാക്കളും അനാദിയാണ്, ഇല്ലാത്തതാണെന്ന് ഇവിടെ പറയാണ്. ഭൗതിക പ്രകൃതി ഉത്ഭവിച്ചതാണ് എന്ത്? ഈ വിഭിന്ന തരത്തിലുള്ള രൂപങ്ങളും ത്രിഗുണങ്ങളും എല്ലാം ഈ പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്നും ഭഗവാൻ പറയാണ്. അതിൽ കുടികൊണ്ട് ശാരീരിക പ്രവർത്തനങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിഗത ജീവാത്മാവ് അഥവാ പുരുഷൻ ക്ഷേത്രജ്ഞന്മാരിൽ ഒരാളാണ്. മറ്റൊരു ക്ഷേത്രജ്ഞൻ പരമാത്മാവ്. പരംപുരുഷനായ ഭഗവാന്റെ 2 വിധം പ്രത്യക്ഷീഭാവങ്ങളാണിതെന്ന് ഓർക്കണം. ജീവാത്മാവ് ഭഗവാന്റെ ശക്തി വിഭാഗത്തിൽ പെടുമ്പോൾ പരമാത്മാവ് സ്വയം വിസ്തരണ രൂപത്തിലാണ്. അപ്പോ ആ
ജീവാത്മാവും പരമാത്മാവും, വ്യക്തിഗതനായിട്ടുള്ള ജീവാത്മാവും ആ പരമാത്മാവും രണ്ടുപേരും ക്ഷേത്രജ്ഞന്മാരാണ്. എവിടെ കുടികൊള്ളുന്നതാണ്? ആ ജീവാത്മാവും പരമാത്മാവും ആ ശരീരത്തിലുള്ളതാണ്. ഇത് ഭഗവാന്റെ പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രത്യക്ഷ ഭാവങ്ങളാണ് ഇത് രണ്ടും. ജീവാത്മാവ് ഭഗവാന്റെ ശക്തി വിഭാഗത്തിലാണെങ്കിൽ തടസ്സ ശക്തിയാണല്ലേ ജീവാത്മാവ് എന്ന് പറയുന്നത്, തടസ്സ ശക്തിയാണ് നമ്മൾ പറഞ്ഞു. അപ്പൊ ജീവാത്മാവ് ജീവഗണങ്ങള്. പരമാത്മാവ് ആരാണ്? പരമാത്മാവ് ഭഗവാന്റെ വിസ്തരണാണ്. നമുക്കറിയാം ആരാണ് പരമാത്മാവ്? ക്ഷീരോദകശായ വിഷ്ണു. അതാരാണ്? ഭഗവാന്റെ പുരുഷാവതാരം അല്ലെ, രൂപവിസ്തരണത്തിൽ വരുന്നതാണ് എന്ത്? ആരാണ് വരുന്നതാണ്? പരമാത്മാവ്. അപ്പൊ ഭഗവാന്റെ വിസ്തരണമാണ് ആര്? പരമാത്മാവ്. തടസ്സ ശക്തിയാണ് ആര്? ജീവാത്മാക്കള്. കാര്യകാരണകർത്തൃത്വേ ഹേതു പ്രകൃതി രുച്യത്തെ പുരുഷ സുഖ ദുഃഖാനാം ഭോക്തൃത്വേ ഹേതുരുച്യത്തെ. ഭൗതികങ്ങളായ എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു പ്രകൃതിയാണെന്നും ഈ ലോകത്തിൽ വിവിധ സുഖദുഃഖങ്ങൾക്ക് ഹേതു ജീവസത്തയാണെന്നും പറയപ്പെടുന്നു. അപ്പൊ ഭൗതികങ്ങളായിട്ടുള്ള എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു എന്താണ്? ഭൗതിക പ്രകൃതിയാണ്. സുഖദുഃഖങ്ങൾക്ക് കാരണം ആരാണ്? ജീവാത്മാവാണെന്ന് പറയപ്പെടുന്നത്. തന്റെ ആഗ്രഹങ്ങൾക്കും പ്രവർത്തികൾക്കും അനുസരിച്ചാണ് ഓരോ വ്യക്തിയെയും ഭൗതിക പ്രകൃതി തനതായ വാസസ്ഥലങ്ങളിൽ എത്തിക്കുന്നത്. അപ്പൊ ഓരോ വ്യക്തിയും ആ തനതായിട്ടുള്ള വാസസ്ഥലങ്ങളിൽ എത്തിക്കുന്നത് എങ്ങനെയാണ്? തന്റെ ആഗ്രഹങ്ങൾ അനുസരിച്ചും തന്റെ പ്രവർത്തികൾ അനുസരിച്ചും, തന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ചും പ്രവർത്തികൾക്കനുസരിച്ചുമാണ് എത്തിക്കുന്നത്. സ്വന്തം വാസസ്ഥാനങ്ങളെയും തനിക്ക് അനുഭവപ്പെടുന്ന സുഖദുഃഖങ്ങളെയും ഓരോ ജീവനും സ്വയം തെരഞ്ഞെടുക്കുകയാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരും തെരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത് നമ്മുടെ വാസസ്ഥാനവും നമ്മുടെ സുഖദുഃഖങ്ങളും. ഒരു പ്രത്യേക തരം ശരീരം സ്വീകരിച്ച ശേഷം ജീവാത്മാവ് പ്രകൃതിക്ക് അധീനനായി തീരുന്നു. നമ്മളൊരു ശരീരം സ്വീകരിക്കുന്നു. അതെങ്ങനെയാണ്? നമ്മുടെ പൂർവ്വജന്മത്തിലെ കർമ്മങ്ങൾക്കനുസരിച്ച് ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ചായിരിക്കും നമ്മൾ എന്ത് വരുന്നത്? എല്ലാ പ്രവർത്തികളും നമുക്ക് വരുന്നത്. അതിന് നമ്മള് പ്രകൃതിക്ക് അധീനനായിട്ട് മാറും. ആ ഭൗതികമായ ശരീരം ഭൗതികമായത് കൊണ്ട് തന്നെ അതിനെ ആ ഭൗതിക നിയമങ്ങൾ അനുസരിച്ച് വേണം എന്ത് ചെയ്യാൻ? പ്രവർത്തിക്കാൻ. തത്സമയം ആ നിയമത്തെ ലംഘിക്കാനുള്ള ശക്തി ജീവസത്തയ്ക്കില്ല. ജീവാത്മാവിന് എന്തിനുള്ള ശക്തി ഇല്ല? ഈ പ്രകൃതി നിയമങ്ങളെ ലംഘിക്കാനുള്ള ശക്തി ആർക്കില്ല? ജീവാത്മാക്കൾക്കില്ല. ആ നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാനാണ്. നമ്മളൊരു വേറൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്താണ്? അവിടുത്തെ നിയമങ്ങൾ അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. അതേപോലെ തന്നെ ഈ ജീവാത്മാവ് നമ്മുടെ എവിടെയുള്ളതാണ്? സ്ഥിരമായിട്ട് ഭഗവാന്റെ ലോകത്തുള്ളതാ. അവിടെ നിന്ന് ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക്, ഭൗതിക ലോകത്തിലേക്ക് വന്ന ഈ ഭൗതിക ലോകത്തിന്റെ നിയമങ്ങൾ ആർക്കും ബാധ്യസ്ഥരാണ്. ഇത് ചെയ്യാനായിട്ട് ഈ ജീവാത്മാക്കളും അതിന് ബാധ്യസ്ഥരാണ്. അപ്പൊ അതിനെ ലംഘിക്കാനുള്ള ശക്തി ആർക്കില്ല? ജീവാത്മാക്കൾക്കില്ല. പുരുഷ പ്രകൃതി സ്തോഹി പുങ്ക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസംഗസ്യ അസത്യോദ്യ ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പോൾ ഇവിടെ ശരീരത്തില് ഭൗതിക പ്രകൃതിയില് ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ഒരു ജീവിത രീതിയാണ് ആര് കൈക്കൊള്ളുന്നത്? ജീവാത്മാവ് കൈക്കൊള്ളുന്നത്. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള സമ്പർക്കത്തിന്റെ ഫലമായിട്ടാണ് അത് സംഭവിക്കുന്നത്. അങ്ങനെ നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികളില് ജീവൻ പിറവിയെടുക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. എങ്ങനെ ഈ വിഭിന്ന ശരീരത്തിൽ ഉൾപ്പെട്ടു പോകുന്നു? പ്രകൃതിയുടെ വ്യത്യസ്ത ഗുണങ്ങളുമായിട്ടുള്ള വീഴ്ചയാണ് ഇതിന് കാരണം. അതിനാൽ ത്രിഗുണങ്ങളിൽ നിന്ന് ഉയർന്ന ആധ്യാത്മിക അവസ്ഥയിലെത്തണം. അതിനെ കൃഷ്ണാവബോധം എന്ന് പറയുന്നു. കൃഷ്ണാവബോധം ഉദിക്കാത്തവരെ ഭൗതിക ബോധം ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറിക്കൊണ്ടിരിക്കാൻ നിർബന്ധിക്കും. അപ്പൊ നമ്മള് ഈ വിഭിന്ന ശരീരങ്ങളിൽ പെട്ടുപോകാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണ് പറയുന്നത്? ഈ പ്രകൃതിയുടെ വ്യത്യസ്ത ഗുണങ്ങളുമായിട്ടുള്ള ആ വീഴ്ച, മൂന്ന് ഗുണങ്ങളുണ്ട്. മൂന്ന് ഗുണങ്ങളും അല്ലെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു ഗുണത്തിൽ നമ്മൾ സ്വാധീനിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മൾ എന്ത് വരുന്നത്? ആ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ പ്രവർത്തികളും സ്വഭാവം എല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് വേണം? നമ്മൾ ഈ ഗുണങ്ങളെ മറികടക്കണം. അല്ലെങ്കിൽ ഈ ഗുണങ്ങളിൽ നമുക്ക് ഉയർന്നൊരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അപ്പോഴാണ് നമുക്കത് എന്താ സാധിക്കുന്നത്? ആധ്യാത്മിക അവസ്ഥയിലേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അതിലേക്ക് മറികടന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനെന്ത് പറയാം? കൃഷ്ണാവബോധം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ കൃഷ്ണാവബോധം ഉദിക്കാത്തവര്
എങ്ങനെയായിരിക്കും ഈ ശാരീരിക ബോധത്തില് ഈ ഒരു ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരത്തിലേക്ക്, കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് നമ്മുടെ ആ ഒരു അവബോധത്തിനനുസരിച്ച് നമുക്ക് എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കും, നമ്മൾ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് മാറാനായിട്ട് നിർബന്ധിച്ചുകൊണ്ടിരിക്കും. അതായത് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തില് ഈ പ്രകൃതിക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അധീനനായിട്ട് നമ്മൾ ഇങ്ങനെ ജീവിക്കേണ്ടതായിട്ട് വന്നുകൊണ്ടിരിക്കും. എങ്ങനെയാണെങ്കിൽ ഈ കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ, അതായത് ആധ്യാത്മിക അവസ്ഥയിൽ എത്തിയില്ലെങ്കിൽ, എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ് അതിൽ നിന്ന് മോചനം കിട്ടി, നമുക്ക് പിന്നെ ഈ പ്രപഞ്ചത്തിൽ ഇല്ല, അല്ലെങ്കിൽ നമ്മൾ ഇതിങ്ങനെ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. ഉപദ്രഷ്ടാനുമന്താച ഭക്ത ഭോക്ത മഹേശ്വരഃ പരമാത്മേതി ചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷ പരം. ഇന്ദ്രിയാതീതനായ ഒരു ഭോക്താവുണ്ട് ഈ ശരീരത്തിൽ, സർവാധിപതിയും ഉപദ്രഷ്ടാവും അനുമതിദായകനുമായ പുരുഷൻ പരമാത്മാവ് എന്ന് പറയുന്നു. അപ്പൊ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഇന്ദ്രിയങ്ങൾക്ക് അതീതനായിട്ടുള്ള ഒരു ഭോക്താവ് അതാരാണ്? നമ്മുടെ ഉപദ്രഷ്ടാവ്, അനുമതിദായകനും ആയിട്ടുള്ള പരമപുരുഷൻ, പരമാത്മാവ് എന്നറിയപ്പെടുന്നത്. ഇവിടെ നമുക്ക് അനുമതി നൽകും, നമുക്ക് എല്ലാത്തിനും ഉപദ്രഷ്ടാവാണ്. നമ്മുടെ ഉപദ്രഷ്ടാവിന്റെ ചാരുടെ മേൽനോട്ടക്കാരൻ, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അതീതനായിട്ടുള്ള ഒരു ഭോക്താവാണത്. ഈ ശരീരത്തിന്റെ സർവ്വാധിപതിയാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, നമ്മുടെ ശരീരത്തിന്റെ ഫസ്റ്റത്തെ ഉത്തരവാദിത്വം ആർക്കാണുള്ളത്? ഫസ്റ്റ് അതിന്റെ മേൽനോട്ടക്കാരൻ ആരാണ്? ഭഗവാനാണ്. അതാണ് ഉപദ്രഷ്ടാവ് എന്ന് വെച്ചാൽ മേൽനോട്ടക്കാരൻ എന്നാണ് അർത്ഥം. അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ നമ്മളെ കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? ഉപദ്രഷ്ടാവ് ഭഗവാനാണ്. അനുമതിദായകനും ഭഗവാനാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികൾക്കും അനുമതി നൽകുന്നത് ആരാണ്? ഭഗവാനാണ്. പിന്നെ ഹരേ കൃഷ്ണ, പറഞ്ഞു എന്തെങ്കിലും? സർവാധിപതിയും ഉപദ്രഷ്ടാവും അനുമതിദായകനുമായ ആ പരമപുരുഷനാണ് ആര്? പരമാത്മാവ് എന്ന് പറയുന്നത്. ആ പരമപുരുഷനാണ് പരമാത്മാവ് എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഉപദ്രഷ്ടാവായിട്ട് നമ്മുടെ ഉള്ളിൽ ആരുണ്ട്? ഭഗവാനുണ്ട്. സർവേശ്വരനായ പരമാത്മാവ് വ്യക്തിഗത ജീവാത്മാവിന്റെ അഭിഷ്ട ഭോഗങ്ങൾ കൈവരുത്താൻ വേണ്ടി ഹൃദയത്തിൽ വാണരുളുകയാണ്. ഭഗവാന്റെ അനുമതി ഇല്ലാതെ ജീവന് യാതൊന്നും ചെയ്യാൻ പറ്റില്ല. വ്യക്തിഗത ജീവാത്മാവ് ഭുക്തനും ഭഗവാൻ ഭോക്താവ് അഥവാ പരിപാലകനുമാണ്. എണ്ണമറ്റ ജീവാത്മാക്കളുടെ കൂടെ അവയോടൊപ്പം സുഹൃത്ത് എന്ന നിലയിൽ വാഴുന്നു പരമാത്മാവ്. അപ്പൊ നമ്മുടെ ഉള്ളില് പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ ഭഗവാൻ എങ്ങനെയാണ് പറഞ്ഞത്? ജീവാത്മാവ് അഭിഷ്ടഭോഗങ്ങൾ കൈവരുത്താൻ വേണ്ടി, ജീവാത്മാവിന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് അവിടെ ആരിയിരിക്കുന്നത്? ഭഗവാൻ പരമാത്മാവായിട്ടിരിക്കുന്നത്. ഭഗവാന്റെ അനുമതി ഇല്ലാതെ ജീവാത്മാവിന് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ആ ജീവാത്മാവ് ആരാണ്? വ്യക്തിഗതനായിട്ടുള്ള ജീവാത്മാവ് ഭുക്തനാണ്. ഭഗവാൻ ആരാണ്? ഭോക്താവാണ്. ഭുക്തനും ഭോക്താവ്. അപ്പൊ ഭുക്തൻ ആരാണ്? വ്യക്തിഗത ആത്മാവ്, ജീവാത്മാവാണ് ഭുക്തൻ. ഭോക്താവ് എന്ന് പറയുന്നത് ഭഗവാൻ ഭോക്താവാണ്, അഥവാ പരിപാലകനാണ് ആര്? ഭഗവാൻ. എണ്ണമറ്റ ജീവാത്മാക്കളുടെ കൂടെ അവയോടൊപ്പം സുഹൃത്ത് എന്ന നിലയിൽ വാഴുന്നതാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. ഇവിടെ ഭുക്തൻ ആരാണ്? ജീവാത്മാവും. ഭോക്താവ് ആരാണ്? ഭഗവാനും ഭോക്താവാണ്. ഭഗവാൻ ഭോക്താവും. ഏവം വേത്തി പുരുഷം പ്രകൃതി ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി നസാ ഭൂയോപി ചായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ഈ ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. ഇവിടെ പറഞ്ഞ തന്നെ ഭൗതിക പ്രകൃതിയെയും ജീവാത്മാക്കളെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളെയും അത് തമ്മിലുള്ള അന്യോന്യ ബന്ധത്തെ, അപ്പൊ ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, ത്രിഗുണങ്ങളെ കുറിച്ച്, ഈ തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് മനസ്സിലാക്കുന്നവർക്ക്, ഇത് മൂന്നും തമ്മിലുള്ള ബന്ധങ്ങൾ എങ്ങനെയാണെന്ന് അറിയുന്നവർക്ക് നിശ്ചയമായിട്ട് മോക്ഷം ലഭിക്കും. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ഈ ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. അപ്പൊ അവര് ഇപ്പൊ എങ്ങനത്തെ അവസ്ഥയായാലും ശരി, ഇപ്പൊ ഇനി മുതൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് എന്താണ്? നമുക്കത് മോക്ഷം ലഭിക്കുന്ന പറയുന്നത്. കാരണം അതിൽ നിന്ന് മോചനം ലഭിക്കും. കാരണം ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, പ്രകൃതിയിലെ ഗുണങ്ങൾ, അപ്പൊ ഇത്തരം കാര്യങ്ങൾ, അതായത് ആ ശരിയായ ജ്ഞാനം നേടാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥ നമ്മൾ എന്തായാലും ശരി നമുക്ക് ഈ ലോകത്തിൽ നിന്ന് മോചനം ലഭിക്കും. വീണ്ടും ഈ ലോകത്തിലേക്ക് വരേണ്ടതായിട്ട് വരില്ല എന്നാണ് ഭഗവാനോട് പറയുന്നത്. ധ്യാനേനാത്മനി പശ്യന്തി കേചിദാത്മാനമാത്മന അന്യേ സാഖ്യേന യോഗേന കർമ്മയോഗേന ചാപരേ. ചിലർ ധ്യാനം കൊണ്ട് പരമാത്മാവിനെ തങ്ങളിൽ തന്നെ കാണുന്നു. മറ്റു ചിലർ തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെ, ചിലർ നിഷ്കാമ കർമ്മം കൊണ്ടും പരമാത്മാവിനെ കണ്ടത്. അപ്പൊ പലരും പല രീതിയിലാണ് എന്ത് കാണുന്നത്? ഭഗവാനെ കാണുന്നത്. ചിലര് ധ്യാനിച്ചുകൊണ്ട് പരമാത്മാവിനെ തങ്ങളിൽ തന്നെ കാണാൻ സാധിക്കുന്നത്, ധ്യാനത്തിലൂടെ പരമാത്മാ സാക്ഷാത്കാരം നേടുന്നവര്. മറ്റു ചിലരോ
എങ്ങനെയാണെങ്കിലോ തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെ, സാഖ്യയോഗത്തിലൂടെ, അപഗ്രഥന പഠനത്തിലൂടെ മനസ്സിലാക്കുന്നത്. ചിലരാണെങ്കിലോ നിഷ്കാമ കർമ്മം ചെയ്തുകൊണ്ട്, കർമ്മം ചെയ്യുന്നു, കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്നുകൊണ്ട് അങ്ങനെ പരമാത്മാവിനെ കാണാനായിട്ട് ശ്രമിക്കും. അപ്പൊ പലരും പല രീതിയിലാണ് എന്ത് സാധിക്കുന്നത്, ആത്മസാക്ഷാത്കാരത്തിലേക്ക് ശ്രമിക്കുന്നത്. അന്യേ തവമജാനന്ത ശ്രുത്യോ നേഭ്യ ഉപാസത്തെ തേപി ചാതി തരന്ത്യേവ മൃത്യു ശ്രുതിപരായണ. പിന്നെയും ചിലരുണ്ട്, അവരെ കുറിച്ച് എന്താ പറയുന്നത്, വേണ്ടത്ര ആധ്യാത്മിക ജ്ഞാനം ഇല്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് ഭഗവത് ചരിതം കേട്ടറിഞ്ഞ് ആരാധിക്കാൻ തുടങ്ങിയവർ. പ്രമാണികരിൽ നിന്ന് കേൾക്കുന്നതിൽ ഔത്സുക്യമുള്ളത് കൊണ്ട് അവരും ജനന മരണങ്ങൾക്കപ്പുറം കടക്കുന്നു. അപ്പൊ പിന്നത്തെ കൂട്ടരെ കുറിച്ച് പറയുന്നതാണ്. പിന്നെ ചിലരുള്ളത് എന്താണ്, ഇപ്പൊ ഇവര് പറഞ്ഞു വെച്ചാൽ ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട് നേടുന്നവര്, നമ്മൾ മുന്നത്തെ ശ്ലോകത്തിൽ എങ്ങനെയുള്ളവരെ പറഞ്ഞ ധ്യാനത്തിലൂടെ, പിന്നെ അതുപോലെ തന്നെ സാഖ്യയോഗത്തിലൂടെ, പിന്നെ അല്ലെങ്കിൽ നിഷ്കാമ കർമ്മം ചെയ്തുകൊണ്ട്, 3 തരത്തിൽ പറഞ്ഞു. ഇവിടെ പറയണത് അത് കൂടാതെ വീണ്ടും ഉണ്ട്. അവർക്ക് എന്തില്ല, ആധ്യാത്മിക ജ്ഞാനം ഇല്ലെങ്കിലും, വേണ്ടത്തെ ആധ്യാത്മിക ജ്ഞാനം ഇല്ലെങ്കിലും അവരെന്താ ചെയ്യണത്, മറ്റുള്ളവരിൽ നിന്ന് ഭഗവത് ചരിതം കേട്ടറിഞ്ഞ്, മറ്റുള്ളവരിൽ നിന്ന് ഭഗവാന്റെ ചരിത്രം എന്ന് പറയുമ്പോൾ അതേതാണ്, ഭാഗവതം. മറ്റുള്ളവരിൽ നിന്ന് ഭാഗവതം കേട്ടറിഞ്ഞ് ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങുന്നവര്. കാരണം ഭഗവാനെ കുറിച്ച് കേൾക്കും തോറും നമുക്ക് എന്താണ്, ഭഗവാനോടുള്ള ആ ഇഷ്ടം, ആ സ്നേഹം വർദ്ധിച്ചു വന്ന് ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങുന്നവര്. അവര് പ്രമാണികരിൽ നിന്ന് കേൾക്കുന്നതിൽ ഔത്സുക്യമുള്ളത് കൊണ്ട് അവർക്കും എന്ത് സാധിക്കും, ജനന മരണങ്ങൾക്ക് അപ്പുറം കടക്കാനായിട്ട് സാധിക്കും. അപ്പൊ 3 പേര് കഴിഞ്ഞ് 4ാമത്തെ കൂട്ടരെ കുറിച്ച് പറയണം. അവർക്ക് ആധ്യാത്മിക ജ്ഞാനം ഒന്നുമില്ല, പക്ഷെ ഭാഗവതം കേട്ട് കേട്ട് അവർക്ക് എന്ത് വരാണ്, ഭഗവാനെ കുറിച്ച് അറിയും തോറും അവർക്ക് ഭഗവാനോടുള്ള ഭഗവാനെ ആരാധിക്കാനായിട്ട് തുടങ്ങുന്നവരാണ് അവര്. അങ്ങനെയുള്ളവർക്കും എന്ത് സാധിക്കും, ഈ ജനന മരണങ്ങൾക്ക് അപ്പുറം കടക്കാനായിട്ട് സാധിക്കും. ആധുനിക ലോകത്തിൽ കൃഷ്ണാവബോധം പ്രചരിപ്പിച്ച ചൈതന്യ മഹാപ്രഭു ശ്രവണ പ്രക്രിയയ്ക്ക് അതിപ്രാധാന്യമാണ് കൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞത് എന്താണ്, ഭാഗവത് ചരിതം കേൾക്കുന്നവർക്ക് എന്നാ പറഞ്ഞത് അല്ലെ, പഠിക്കുന്നവർക്ക് എന്നല്ല പറഞ്ഞത്, കേട്ടറിഞ്ഞവർക്ക് എന്നാ പറഞ്ഞത്. അപ്പൊ അവിടെ എന്തിന്റെ പ്രാധാന്യം പറയുന്നത്, ശ്രവണത്തിന്റെ പ്രാധാന്യം പറയുന്നത്. ശ്രവണ പ്രക്രിയ അത്രയും പ്രധാനപ്പെട്ടതാണ് എന്ത്, ശ്രവണം എന്ന് പറയുന്നത്. അത് അതിപ്രധാനമാണ്. മഹാപ്രഭു പ്രചരിപ്പിച്ച ശ്രവണ പ്രക്രിയ അതിപ്രധാനമാണ് കൽപ്പിച്ചിരിക്കുന്നത്. ആധികാരിക സ്രോതസ്സിൽ കേൾക്കുന്നത് കൊണ്ടും വിശേഷിച്ച് ഹരേ കൃഷ്ണ മന്ത്രം ഉരുവിടുന്നതിന്റെ അതീന്ദ്രിയ സ്പന്ദനം കേൾക്കുന്നത് കൊണ്ടും സാധാരണക്കാരന് പുരോഗമിക്കാൻ സാധിക്കുമെന്ന് ചൈതന്യ മഹാപ്രഭുവിന്റെ അഭിപ്രായം. അപ്പൊ ഇവിടെ നമുക്ക് എന്ത് മനസ്സിലാക്കാം, ഇപ്പൊ നമുക്ക് മനസ്സിലായ ഒരു കാര്യം, ഇപ്പൊ നമ്മള് ഭാഗവതം ക്ലാസ് നമ്മൾ എടുക്കുമ്പോ ആദ്യം നമ്മൾ എന്താണ് ചെയ്തിരുന്നത്, ക്ലാസ് മാത്രമായിരുന്നു എടുത്തിരുന്നത്. 5:45 തൊട്ട് 6:15 വരെ ഭാഗവതം ക്ലാസ്. ഇപ്പൊ നമ്മളോട് പ്രഭു പറഞ്ഞതിന്റെ ബേസിലാണ് 5:30 നാമജം വെച്ചിട്ട് ക്ലാസ് തുടങ്ങിയത്. ഇപ്പൊ നമുക്കിവിടെ മനസ്സിലാവുന്നതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ അഭിപ്രായം പറയുന്നത്. ആധികാരിക സ്രോതസ്സിൽ നിന്ന് കേൾക്കുന്നത് കൊണ്ട് വിശേഷിച്ചും ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉരുവിടുന്നതിന്റെ അതീന്ദ്രിയ സ്പന്ദനം കേൾക്കുന്നത് കൊണ്ടും സാധാരണക്കാരന് പുരോഗമിക്കാൻ സാധിക്കും. അപ്പൊ ഇത് രണ്ടും ഒരുമിച്ച് കിട്ടാണ്. മഹാമന്ത്രം ജപിക്കുന്നു, അല്ലെങ്കിൽ നമ്മളത് കേൾക്കുന്നു. ഒന്നുകിൽ നമ്മൾ ജപിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നമ്മളത് കേൾക്കുന്നുണ്ടാവും. അത് കൂടാതെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഭഗവത് ചരിതം കേൾക്കുന്നു. അപ്പൊ നമുക്ക് സാധാരണക്കാരന് പുരോഗമിക്കാൻ സാധിക്കുമെന്ന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ അഭിപ്രായം നമുക്ക് ഇതിപ്പോ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇവർ പറയുന്ന കാര്യങ്ങൾ എന്താണ്, നമ്മുടെ പുരോഗതിക്ക്, നമ്മളെ പോലുള്ളവർക്ക്, സാധാരണക്കാരന് പുരോഗമിക്കാനായിട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് ഈ കിട്ടുന്നതെല്ലാം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ. അപ്പോ അടുത്ത ഭാഗം 27 മുതൽ 35 വരെ ഉള്ള ശ്ലോകത്തിലേക്ക് പോകാം. യാവത് സംജായതേ കിഞ്ചിത് സത്വം സ്ഥാവര ജംഗമം ക്ഷേത്രജ്ഞ സംയോഗ തദ്വിധി ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, ഇവിടെ കാണപ്പെടുന്ന ചരാചരങ്ങളെല്ലാം ക്ഷേത്രങ്ങളുടെയും ക്ഷേത്രജ്ഞന്മാരുടെയും സംയോഗത്തിൽ നിന്നുള്ളവായതാണ്. അപ്പൊ നമ്മളിവിടെ കാണുന്ന എല്ലാ ചരാചരങ്ങളും ക്ഷേത്രങ്ങളുടെയും ക്ഷേത്രജ്ഞന്മാരുടെയും സംയോഗത്തിൽ ഉള്ളവായതാണ് എല്ലാതും. നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ, നമ്മൾ ഈ ലോകത്തിൽ, പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാതും എന്താണ്, ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാതും, സർവ്വചരാചരങ്ങളും ഈ ക്ഷേത്രങ്ങളുടെയും ക്ഷേത്രജ്ഞന്മാരുടെയും സംയോഗത്തിൽ നിന്നാണ് ഉണ്ടായതാണെന്ന് നമുക്ക് പറയാം. സമം സർവേഷു ഭൂതേഷു തിഷ്ഠന്തം പരമേശ്വരം വിനശ്യന്തം യാ പശ്യതി സ പശ്യതി.
സർവ്വ ശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം പരമാത്മാവിനെ കാണുകയും നശ്വരമായ ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥമായ കാഴ്ചയുള്ളവൻ. അപ്പൊ സർവ്വ ശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം പരമാത്മാവിനെ കാണാൻ സാധിക്കുക. അപ്പൊ എല്ലാ ജീവാത്മാക്കളിലും ആരുണ്ട്? എല്ലാ ശരീരങ്ങളിലും ആരുണ്ട്? ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. പിന്നെ പരമാത്മാവിനെ കാണുകയും നശ്വരമായ ശരീരം നശിക്കുമ്പോൾ, നമ്മുടെ ആ ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്, അത് നശിക്കാനുള്ളതാണ്. ആ ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്നതും ചെവിനാണ് ആര്? യഥാർത്ഥത്തിൽ കാഴ്ചയുള്ളവൻ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്തറിയാം? അത് ഒരിക്കലും നശിക്കുന്നില്ല, ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ, ജീവാത്മാവും പരമാത്മാവും ഒരിക്കലും നശിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥമായ കാഴ്ചയുള്ളവൻ. സമം പശ്യൻ ഹി സർവത്ര സമാവസ്ഥിതമീശ്വരം നാഹിനസ്ത്യാത്മനാത്മാനം തതോ യാതി പരാം ഗതി. എവിടെയും ഏതൊരു ജീവിയിലും ഒരേ വിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിച്ചാൽ ആ മനുഷ്യൻ മനസ്സുകൊണ്ട് സ്വയം അനുവദിക്കുന്നില്ല, അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോട് അയാൾ അടുക്കുന്നു. ഇവിടെ പറഞ്ഞത് എല്ലാ ജീവാത്മാക്കളിൽ ആരുണ്ട്? പരമാത്മാവുണ്ട്. എല്ലാവരിലും പരമാത്മാവുണ്ട്. ഭഗവാൻ പറഞ്ഞു ആ ജീവാത്മാക്കൾ എങ്ങനെയാണ്? ഓരോരുത്തരിലും ഓരോ ജീവാത്മാവാണ്. എന്റെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവല്ല അടുത്ത ഉള്ളിലിരിക്കുന്നത്, അടുത്ത ആളുടെ ഉള്ളിൽ. അപ്പൊ എല്ലാവരിലും ജീവാത്മാവ് വ്യത്യാസമുണ്ട്, പക്ഷെ എല്ലാവരിലും ഇരിക്കുന്ന പരമാത്മാവ് ഒന്നാണെന്ന് ഭഗവാൻ നമുക്ക് ഇന്നലെ പറഞ്ഞു തന്നു അല്ലെ? ഇന്നലത്തെ ഭാഗത്തിൽ പറഞ്ഞു തന്നു. ഇവിടെ പറഞ്ഞ എന്താണ്? അത് മനസ്സിലാക്കുക. എല്ലാവരിലും എല്ലാ ജീവിയിലും ഒരേ വിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യൻ മനസ്സുകൊണ്ട് സ്വയം അധപതിക്കുന്നില്ല. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും ഇരിക്കുന്നത് ഒരേ പരമാത്മാവാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചാൽ ആ മനുഷ്യൻ പിന്നെന്താണ്? സ്വന്തം മനസ്സുകൊണ്ട് ഒരിക്കലും അധപതിക്കുന്നില്ല, ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോടെ അയാൾ എടുക്കുന്നു. അപ്പൊ അയാൾക്ക് ഭഗവാന്റെ തത്വത്തിൽ മനസ്സിലാക്കാണ്. അപ്പോ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് അയാൾക്ക് അടുക്കാനായിട്ട് സാധിക്കും. എല്ലാവരുടെ ഉള്ളിലും ഇരിക്കുന്ന പരമാത്മാവ് ഒന്നാണെന്ന് മനസ്സിലാക്കുന്നവൻ. സാധാരണ നിലയിൽ വിഷയാസക്തമാണ് മനസ്സ്, പക്ഷെ അത് പരമാത്മാവിലേക്ക് തിരിഞ്ഞാൽ മനുഷ്യന് ആധ്യാത്മിക ജ്ഞാന മാർഗത്തിൽ പുരോഗമിക്കാം. സാധാരണ എന്താണ്? വിഷയങ്ങളിൽ ആസക്തമായതാണ് നമ്മുടെ മനസ്സ്, പക്ഷെ അത് പരമാത്മാവിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ആധ്യാത്മിക മാർഗത്തിൽ പുരോഗതി നേടാനായിട്ട് നമുക്ക് സാധിക്കും. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശഃ യാ പശ്യതി തഥാത്മാനം അകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവൊന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടിച്ച ഈ ശരീരമാണ് എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത്, ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവനെന്ന് പറയാം. എല്ലാ പ്രവർത്തികളും ആരാണ് ചെയ്യുന്നത്? പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ശരീരമാണ്. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവനെന്ന് പറയാം. യഥാ ഭൂത പൃഥക് ഭാവ ഏകസ്ഥാനോപപശ്യതി തഥാ ഏവ ച വിസ്താരം ബ്രഹ്മ സമ്പദ്യതേ തഥാ. വിവേകശാലിയായ ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തഭാവങ്ങളെ കാണുന്നത് നിർത്തുകയും ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയെന്ന് കാണുകയും ചെയ്യുമ്പോൾ അയാൾ ബ്രഹ്മധാരണയിലെത്തുന്നു. ഇവിടെ എന്താ പറയണത്? വിവേകശാലിയായിട്ടുള്ള ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തില് വിവിധ വ്യക്തഭാവങ്ങളെ കാണുന്നത് നിർത്തുന്നത്. ഇപ്പൊ വിവേകശാലിയായിട്ടുള്ള ഒരു വ്യക്തി നമ്മൾ ഈ ഭൗതിക ശരീരത്തിന്റെ അടിസ്ഥാനത്തില് വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുക, ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയെന്ന് കാണുകയും ചെയ്യുമ്പോൾ, അപ്പൊ ജീവജാലങ്ങളുടെ ആവിർഭാവം എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ചെയ്യുമ്പോൾ അയാൾ എങ്ങനെ എത്തും? ബ്രഹ്മധാരണയിലെത്തും. അയാൾക്കും എന്ത് കിട്ടും? ബ്രഹ്മഭൂതാവസ്ഥയിലെത്തും. നമ്മള് ഭൗതികത്തിൽ നിന്ന് ആത്മീയത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അതായത് ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് എല്ലാ ജീവാത്മാക്കളുടെ ആവിർഭാവം എങ്ങനെയാണ്, നമ്മള് ചെയ്യുന്ന കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഓരോ ജീവാത്മാക്കൾക്കും എന്ത് കിട്ടുന്നത്? ആ ശരീരം ലഭിക്കുന്നത്. അത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളെ ശരീരം എന്ന് പറയുന്നത് നശിച്ചു പോകും. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾക്കനുസരിച്ച് വീണ്ടും നമ്മളൊരു ശരീരം കൈക്കൊള്ളേണ്ടതായിട്ട് വരും. ആ ശരീരം എന്ന് പറയുന്നത് നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്കത് മനുഷ്യനാവാം, മൃഗമാകാം, പക്ഷിയാകാം, 84 ലക്ഷം ജീവാത്മാക്കളിൽ ഏത് വേണമെങ്കിലാവാം. അത് കൈക്കൊള്ളേണ്ടതെന്ന് മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ അയാൾക്ക് എന്ത് സാധിക്കും? ആ ബ്രഹ്മപദത്തിലേക്ക് ഉയരാനായിട്ട് അല്ലെങ്കിൽ ബ്രഹ്മധാരണയിൽ എത്താനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും.
അനാദിത്വ നിർഗുണാത്വാത് പരമാത്മായം അവ്യയ ശരീരസ്ഥോപി കൗന്ദേയ ന കരോതി ന ലിപ്യത്തെ. ശാശ്വതത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്കറിയാം, അവ്യയനായ ആത്മാവ് ഇന്ദ്രിയങ്ങൾക്ക് അതീതനും സനാതനനും പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനുമാണെന്ന്. ഹേ അർജുന, ഈ ശരീരത്തിൽ വാഴുന്നുവെങ്കിലും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും അതിനെ ബാധിക്കുന്നതുമില്ല. ഇവിടെ എന്താ പറഞ്ഞത്? ശാശ്വതത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്ക് അറിയാൻ സാധിക്കും, അവ്യയനായിട്ടുള്ള ആത്മാവ് ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, സനാതനനാണ്, പ്രകൃതി ഗുണങ്ങൾക്ക് അതീതനാണെന്ന്. ഭൗതിക ശരീരത്തിന്റെ ഉൽപ്പത്തിയിൽ നിന്ന് ഒരു ജീവാത്മാവ് പിറന്നെന്ന് തോന്നിയാലും വാസ്തവത്തിൽ ആരാണ് ജീവാത്മാവ്? ശാശ്വതനാണ്, അത് ജനിച്ചിട്ടുമില്ല. പക്ഷെ ശരീരമാണെങ്കിലോ നാശിക്കാനുള്ളതാണ് താനും. ആത്മാവിന് നാശം സംഭവിക്കുന്നില്ല, ശരീരം നശിക്കാനുള്ളതാണ്. അപ്പൊ ആ ശാശ്വതത്വത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്ക് എന്തറിയാൻ സാധിക്കും? ആത്മാവ് ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, സനാതനാണ്, പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനാണെന്നുള്ളത് അവർക്കറിയാനായിട്ട് സാധിക്കും. കാരണം ഭൗതിക ശരീരം ഇങ്ങനെയാണ്, ആത്മാവ് ഇങ്ങനെയാണെന്നുള്ളത് ഇത്തരത്തിൽ എല്ലാവർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കും, അതറിയുന്നവർക്ക്. അതുകൊണ്ട് അർജുനോട് പറയാണ്, ഈ ശരീരത്തിൽ വാഴുന്നെങ്കിലും ആത്മാവ് ഒന്നും ചെയ്യുന്നുമില്ല, ഒന്നും അതിനെ ബാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആത്മാവ് ഒന്നും ചെയ്യുന്നുമില്ല, ഈ ചെയ്യുന്നതൊന്നും ആരെ ബാധിക്കുന്നില്ല? ആത്മാവിനെ ബാധിക്കുന്നില്ല. കാരണം ഒരു ശരീരത്തിന്റെ ഉൽപ്പത്തിയിൽ ഒരു ജീവാത്മാവെന്ന് ഉൽപ്പത്തിയിൽ ഭൗതിക ശരീരത്തിന്റെ ഉൽപ്പത്തിയിൽ ഒരു ജീവാത്മാവ് പിറന്നു എന്ന് തോന്നിപ്പോവാം. വാസ്തവത്തിൽ ജീവാത്മാവ് എങ്ങനെയാണ്? ശാശ്വതനാണ്. ജീവാത്മാവ് ഒരിക്കലും ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. ഭൗതിക ശരീരത്തിനാണെങ്കിലും ആത്മാവ് അതീന്ദ്രിയനും സനാതനമാണ്, നാശമില്ലാത്തവനും സ്വഭാവേന ആനന്ദമയനുമാണ് ആര്? ആത്മാവ് എന്ന് പറയുന്നത്. ആത്മാവിന് ഒരിക്കലും എന്തില്ല? ജനന മരണങ്ങളില്ല. ഭൗതിക ശരീരത്തിന്റെ ഉൽപ്പത്തില് ഒരു ജീവാത്മാവ് പിറന്നു എന്ന് തോന്നിയാലും ആ ശരീരമാണ് വരുന്നത്, ശരീരമാണ് പുതിയതായിട്ട് ഉണ്ടാകുന്നത്. ആത്മാവ് എങ്ങനെയാണ്? ജനന മരണങ്ങൾ ഇല്ലാത്തവനാണ്, അത് ജനിച്ചിട്ടുമില്ല, എന്നിട്ട് മരിക്കുന്നുമില്ല. അത് ഭൗതിക ശരീരത്തിനാണെങ്കിലും ആത്മാവ് അതീന്ദ്രിയനാണ്, സനാതനനാണ്, നാശമില്ലാത്തവനാണ്, സ്വഭാവേന എങ്ങനെയാണ്? സച്ചിദാനന്ദനാണ്, ആനന്ദമയനാണ് ആര്? ആത്മാവ്. അപ്പൊ ഒന്നും ആത്മാവിനെ ബാധിക്കുന്നില്ല. യഥാ സർവഗതം സൗഷ്മ്യാത് ആകാശം നോപലിപ്യത്തെ സർവത്രാവസ്ഥിതോ ദേഹേ തഥാത്മാനോപലിപ്യത്തെ. ആകാശം സർവവ്യാപിയാണെങ്കിലും അതിന്റെ സൂക്ഷ്മ സ്വഭാവം മൂലം മറ്റൊന്നിനോടും കൂടിക്കലരുന്നില്ല. അതുപോലെ ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവും ശരീരത്തിൽ ഇരുന്നാലും അതിനോട് ചേരുന്നില്ല. അപ്പൊ ആകാശം എങ്ങനെയാണ്? സർവവ്യാപിയാണ് ആകാശം. പക്ഷെ അതിന്റെ സൂക്ഷ്മ സ്വഭാവം എങ്ങനെയാണ്? അത് വേറൊന്നിനോടും കൂടിക്കലരുന്നില്ല. ആകാശം സർവവ്യാപിയാണ്, പക്ഷെ അത് ഒന്നിനോടും കൂടിക്കലരുന്നില്ല. അതേപോലെ തന്നെയാണ് ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ആത്മാവ്. അത് ശരീരത്തിൽ ഇരുന്നാലും അതിനോട് ഒന്നും അതെന്ത് ചെയ്യുന്നില്ല, അത് ശരീരത്തിൽ ഇരിക്കുന്നത് മാത്രമല്ല, ശരീരത്തിനായിട്ട് കൂടിക്കലരില്ല. ആത്മാവ് വേറെ, ശരീരം വേറെ, അങ്ങനെയാണ്. അല്ലാതെ രണ്ടും കൂടി കലർന്നിരിക്കുന്നില്ല എന്ന് പറയുന്നത്. അപ്പൊ എപ്രകാരമാണ് ആകാശം സർവവ്യാപിയാണെങ്കിലും അത് മറ്റൊന്നിനോടും കൂടിക്കലരാത്തത്, അതുപോലെ തന്നെയാണ് എന്ത് നമ്മുടെ ഉള്ളിലെ ആത്മാവ് എങ്ങനെയാണ്? ആ ശരീരം മുഴുവൻ പ്രകാശം നൽകുന്നത്, അല്ലെ? ആ ശരീരത്തിന്റെ പ്രജ്ഞ അല്ലെങ്കിൽ ശരീരത്തിന്റെ അവബോധം എന്ന് പറയുന്നത് ആ ആത്മാവാണ്. പക്ഷെ എന്നിരുന്നാലും എന്തില്ല? ആ ആത്മാവ് ആ ശരീരത്തിനോട് കൂടിക്കലരുന്നില്ല. യഥാ പ്രകാശയത്യേക കൃഷ്ണം ലോകാമിമം രവിഃ ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പൊ എപ്രകാരമാണോ സൂര്യൻ വിശ്വം മുഴുവനും പ്രകാശം പരത്തുന്നത്, വെളിച്ചം പരത്തുന്നത്, അതുപോലെയാണ് ജീവാത്മാവ് ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് എന്ത് ചെയ്യണം? അതിന്റെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. ആ അവബോധം കൊണ്ടാണ് ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് എന്ത് ചെയ്യാണ്? ആ ശരീരം മുഴുവനും പ്രകാശമാനമാക്കാണ് ആര്? ആ ജീവാത്മാവ്. പ്രകാരം ഒരു സൂര്യൻ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് വിശ്വം മുഴുവൻ പ്രകാശിപ്പിക്കുന്നത്, അതുപോലെ ആ ജീവാത്മാവും ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ ശരീരം മുഴുവനും പ്രകാശമാനമാക്കാണ് ആര്? ഈ ജീവാത്മാവ്. ആ ജീവാത്മാവ് ഇല്ലെങ്കിൽ പിന്നെ എന്തില്ല? ആ ശരീരം ഇല്ല, ശരീരത്തിന് നാശം സംഭവിക്കുകയാണ്. പിന്നെ സൂര്യപ്രകാശം സൂര്യന്റെ സാന്നിധ്യത്തിന്റെ തെളിവാണ് എന്നതുപോലെ പ്രജ്ഞ ആത്മാവിന്റെ സാന്നിധ്യത്തിന്റെ തെളിവാണ്. നമുക്കറിയാം അല്ലെ? സൂര്യന്റെ പ്രകാശം നമുക്കറിയാം, പ്രകാശമാണ് സൂര്യന്റെ തെളിവ്, സൂര്യന്റെ സാന്നിധ്യത്തിന്റെ തെളിവ്. അതുപോലെ തന്നെ പ്രജ്ഞ അല്ലെങ്കിൽ അവബോധമാണ് എന്ത്? ആത്മാവിന്റെ സാന്നിധ്യത്തിന്റെ തെളിവ്. ആ ആത്മാവ് ശരീരത്തിൽ ഇല്ലാതെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ആ ശരീരം കൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അവബോധമില്ല, പ്രജ്ഞ ഇല്ലെങ്കിൽ ആത്മാവില്ല എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും.
ശരീരത്തിൽ ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളപ്പോൾ അതിലെങ്ങും പ്രജ്ഞയുടെ പ്രകാശം ഉണ്ടായിരിക്കും. ആത്മാവ് വിട്ടുപോയാൽ ശരീരത്തിൽ ആ പ്രജ്ഞ ശേഷിക്കുന്നില്ല താനും. ബുദ്ധിയുള്ള ഏതൊരാൾക്കും ഇത് എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ ശരീരത്തിൽ നിന്ന് ആത്മാവ് വിട്ടുപോയി കഴിഞ്ഞാൽ ആ ശരീരത്തിന്റെ പ്രജ്ഞ അത് നഷ്ടപ്പെടാണ്, അതിന്റെ അവബോധം ഇല്ല. പിന്നെ ആ സാന്നിധ്യം ഉണ്ടെങ്കിലോ ആ ശരീരത്തിൽ എന്തുണ്ടാവും? ആ പ്രകാശം, പ്രജ്ഞ ഉണ്ടായിരിക്കും. അത് എല്ലാ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാനായിട്ട് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ലേ? അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ നമ്മൾ എന്ത് പറയും അതിനെ? ഹരേ കൃഷ്ണ. എന്ത്? ആത്മാവില്ലെങ്കിൽ മരിക്കില്ലേ? മരണം. അതെ, അതിന് നമ്മൾ എന്ത് പറയും? മരണം. അത് ബുദ്ധിയുള്ളവർക്കാണ് എല്ലാവർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കും അല്ലെ? അപ്പൊ ബുദ്ധിയുള്ള ഏതൊരാൾക്ക് അത് എളുപ്പത്തില് മനസ്സിലാക്കാവുന്നതാണ് എന്ന് നമുക്ക് പറയാം. ക്ഷേത്രജ്ഞയോരേവം അന്തരം ജ്ഞാന ചക്ഷുഷ ഭൂതപ്രകൃതി മോക്ഷം ച യേ വിദുര്യാന്തി തേ പരം. ശരീരത്തിനും അതിനെ അറിയുന്നവനും, അതായത് ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്നും മുക്തി നേടാനും ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പൊ ശരീരത്തിനും അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ അത് തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ശരീരത്തെ കുറിച്ച് അറിയണം, അതിനെക്കുറിച്ച് അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ അത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കുക. അങ്ങനെ അറിയുന്നവർക്ക് ഈ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും? മോചനം നേടാനായിട്ട് സാധിക്കും. അതിനുള്ള പ്രക്രിയ എന്താണെന്നും അവർക്ക് അറിയാൻ സാധിക്കും. അങ്ങനെ അറിയാൻ കഴിയുന്നവർക്കാണ് എന്ത് സാധിക്കുന്നത്? ആ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. ശരീരവും അതിന്റെ ഉടമയായ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് വിശദീകരിക്കുകയാണ് ഈ അധ്യായത്തിന്റെ ഉദ്ദേശം. അപ്പൊ നമുക്ക് ഈ അധ്യായത്തിൽ എന്താ മനസ്സിലാവുന്നത്? ശരീരം എന്താണ്, അതിന്റെ ഉടമയായിട്ടുള്ള ജീവാത്മാവ് പരമാത്മാവ് ഇത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ, അതൊക്കെ നമുക്ക് ഈ അധ്യായത്തില് മനസ്സിലാക്കി തന്നത്. 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിൽ വ്യക്തമാക്കപ്പെടുന്ന മുക്തി പ്രക്രിയ ശരിയാവണ്ണം മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് പരമ ലക്ഷ്യത്തിലേക്ക് നീങ്ങാൻ സാധിക്കും. 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിൽ വ്യക്തമാക്കി തന്നിട്ടുള്ള മുക്തി പ്രക്രിയ അത് ശരിയായ രീതിയിൽ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കുന്ന പറയുന്നത്? പരമ ലക്ഷ്യത്തിലേക്ക് നീങ്ങാനായിട്ട് സാധിക്കും. 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിൽ എന്തിനെ കുറിച്ചാണ് പറഞ്ഞത്? ജ്ഞാനം എന്താണ്, അജ്ഞാനം എന്താണ്, ജ്ഞാനത്തെ കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജ്ഞാനമാണെന്ന് പറഞ്ഞു. അപ്പൊ ആ ജ്ഞാനം ശരിയായ രീതിയിൽ നമുക്ക് നേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ആ പരമ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപത രൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദിക്ക് ജയ. ചില പ്രഭാതി की जय, गुरुदेव की जय, निताय गौर परमानंदे, हरि हरि बोल. हरे कृष्णा. അടുത്തത് അധ്യായത്തിലെ 27 ശ്ലോകം അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ ഏതോട്ടുള്ളത്? ഭുക്തൻ ഭോക്താവ് എന്നറിയപ്പെടുന്നത് ആരെല്ലാം അല്ലെ? ഭുക്തൻ ആരാണ്? ജീവാത്മാവ്. ഭോക്താവ് പരമാത്മാവ്. ആത്മാവിന്റെ സാന്നിധ്യത്തിന്റെ തെളിവ് എന്താണ്? ജീവനുള്ളത്. ആത്മാവിന്റെ സാന്നിധ്യത്തിന്റെ തെളിവ് പ്രജ്ഞ. ആത്മാവിന്റെ സാന്നിധ്യത്തിന്റെ തെളിവ് പ്രജ്ഞ അല്ലെങ്കിൽ അവബോധം, അല്ലെങ്കിൽ പ്രജ്ഞ എന്ന് പറയാം, അല്ലെങ്കിൽ അവബോധം എന്ന് പറയാം. അതാണ് ആത്മാവിന്റെ സാന്നിധ്യത്തിന്റെ തെളിവ് എന്ന് പറയുന്നത് അല്ലെ? ഈ അധ്യായത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു? ജ്ഞാനം, അജ്ഞാനം, ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും പിന്നെ ഇതിനെ കുറിച്ച് പറഞ്ഞ ശരീരത്തെ കുറിച്ചും അല്ലെ? 3 കാര്യങ്ങളെ കുറിച്ച് പറയാന്നുള്ളതല്ലേ പറഞ്ഞത്? ശരീരവും അതിന്റെ ഉടമയായിട്ടുള്ള ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് വിശദീകരിക്കുകയാണ് ഈ അധ്യായത്തിന്റെ ഉദ്ദേശം. ജീവാത്മാവിനെ കുറിച്ച് പറഞ്ഞു, പരമാത്മാവിനെ കുറിച്ച് പറഞ്ഞു, ശരീരത്തെ കുറിച്ച് പറഞ്ഞു, അതിനെ കുറിച്ചുള്ള അതിന്റെ വ്യത്യാസങ്ങൾ അതൊക്കെ പറയാന്നുള്ളതാണ് ഈ ഈ അധ്യായത്തിന്റെ ഉദ്ദേശം പറയുന്നത്. ഹരേ കൃഷ്ണ. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ നമ്മളെ? മാതാജി 24, 31 പറഞ്ഞുതരാം.
ഏത് 24 31. പുരുഷം പ്രകൃതി 29ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? വിവേകശാലിയായിട്ടുള്ള ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുകയും ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയെന്ന് കാണുകയും ചെയ്യുമ്പോൾ അയാൾ ബ്രഹ്മധാരണയിലെത്തും. അതായത് നമ്മളെ ഈ ശരീരങ്ങൾ ഉണ്ടാകുന്നത്, നമുക്ക് ഈ ശരീരങ്ങൾ ഉണ്ടാകുന്നത് നമ്മുടെ പലതരത്തിലുള്ള ആഗ്രഹങ്ങളിൽ നിന്നാണെന്ന് മനസ്സിലാകുമ്പോ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? നമ്മൾ ഈ അടിസ്ഥാനത്തിൽ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുകയും ജീവജാലങ്ങൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ബ്രഹ്മധാരണയിൽ, അതായത് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാണ് നമുക്ക് ഓരോ ശരീരങ്ങൾ കിട്ടുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ അതിന്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ളവർക്ക്, അതായത് ശരിയായ അർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ശരീരം കിട്ടുന്നത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കും? ബ്രഹ്മധാരണയിലെത്താം, ബ്രഹ്മപദത്തിലെത്താൻ സാധിക്കും എന്ന് പറയുന്നത്. നമ്മള് ഓരോ പൂർവ്വജന്മത്തിൽ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ആ കർമ്മഫലത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് പൂർവ്വജന്മത്തിൽ ചെയ്ത അതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഓരോ ശരീരം സ്വീകരിക്കേണ്ടി വരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് നേടി? ആ ഒരു ജ്ഞാനം നേടി നമ്മള്. അപ്പോ നമുക്ക് എന്താ സാധിക്കും? ആ ബ്രഹ്മധാരണയിലെത്താൻ, ബ്രഹ്മപദത്തിലെത്താൻ സാധിക്കും എന്നാണ് 31 പറയുന്നത്. ഈ 24 അല്ലെ, 24 പറഞ്ഞ എന്താണ്? അവിടെ പറഞ്ഞത് തന്നെ ഭൗതിക പ്രകൃതിയെയും ജീവാത്മാവിനെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ തമ്മിലുള്ള ബന്ധത്തെയും അത് വിശദമായിട്ട് അറിഞ്ഞവർക്ക് എന്ത് ലഭിക്കും? മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്ത് തന്നെയായാലും, ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ എങ്ങനെയായാലും, നമ്മളിപ്പോ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ ഇതിനു ശേഷം നമ്മൾ ഇതിനെ കുറിച്ച് പഠിക്കാൻ തുടങ്ങി, നമുക്കത് മനസ്സിലായി. ജീവാത്മാവ് ആരാണ്, പരമാത്മാവ് ആരാണ്, ഭൗതിക പ്രകൃതി എന്താണ്, ഇത് മൂന്നും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് ശരിയായ അർത്ഥത്തിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താണ്? നമുക്ക് മോക്ഷം ലഭിക്കും. ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കാന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? പിന്നെ നമ്മൾ പ്രവർത്തിക്കുന്ന മുഴുവൻ ആർക്ക് വേണ്ടിയായിരിക്കും? ഭഗവാന് വേണ്ടിയായിരിക്കും. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കാന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? അറിഞ്ഞു വെക്കാന്നുള്ളതല്ല. പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്താ ചെയ്യുന്നത്? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും. നമ്മൾ ഭഗവാന്റെ സേവകനാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞതോടുകൂടി. അപ്പോ നമ്മള് നമ്മള് സേവകരാകും, ഭഗവാൻ യജമാനനാകും, നമ്മൾ അതനുസരിച്ച് പ്രവർത്തിക്കും. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ നമുക്ക് എന്ത് സാധിക്കും? വീണ്ടും ജനന മരണങ്ങൾ എടുക്കേണ്ടതായിട്ട് വരില്ല, ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല എന്നുള്ളതാണ് അവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ക്ലിയർ ആയി പ്രഭു? മനസ്സിലായി പ്രഭു. മാതാജി, വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? പുരുഷൻ എന്ന് പറയുന്നത് ജീവാത്മാവ് മാത്രാണോ? കേട്ടില്ല. പുരുഷൻ എന്ന് പറയണതേ ഇതില് പരമാത്മാവ്. പുരുഷൻ എന്ന് വെച്ചാൽ ആസ്വാദകൻ എന്നാണ് അർത്ഥം. പുരുഷൻ എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ആസ്വാദകൻ എന്നാണ്. അപ്പൊ ആസ്വാദകൻ ആരാണ്? ഒരേ ഒരു ആസ്വാദകനേ ഉള്ളൂ. അതാരാണ്? പരമാത്മാവ് മാത്രം. 20ാമത്തെ ശ്ലോകത്തില് ഇത് പറയുന്നുണ്ട് ഭാവാർത്ഥത്തില്, വ്യക്തിഗത ജീവാത്മാവ് അഥവാ പുരുഷൻ ക്ഷേത്രജ്ഞന്മാരിൽ ഒരാളാണെന്ന്. വ്യക്തിഗത ജീവാത്മാവില് പുരുഷൻ എന്ന് പറഞ്ഞാല് ഇവിടെ പറയുന്നത് പുരുഷനെയും വേറെ എന്ത് മീനിങ്ങിലായിരിക്കും വരുന്നുണ്ടാവുക? ഇവിടെ മറ്റൊരു ക്ഷേത്രജ്ഞൻ പരമാത്മാവും. വ്യക്തിഗത ജീവാത്മാവ് അഥവാ പുരുഷൻ ക്ഷേത്രജ്ഞന്മാരിൽ ഒരാളാണ്. ഓക്കെ, ഇവിടെ പറഞ്ഞെന്താണ്? ഭൗതിക പ്രകൃതിയെയും ജീവജാലങ്ങളും അനാദികളാണ്, പ്രകൃതി ഉത്ഭവിച്ചതാണ്, അവയുടെ വിഭിന്ന രൂപങ്ങളും. പ്രകൃതി പുരുഷനെയും പുരുഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുരുഷമേവച്ച, പുരുഷനെയും രണ്ടിനെയും കുറിച്ച് പറയുന്നതാണ് ഇവിടെ. പുരുഷൻ എന്ന് പറഞ്ഞാല് നമ്മളിവിടെ 15ാമത്തെ അധ്യായത്തിൽ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. പുരുഷൻ എന്ന് പറഞ്ഞാൽ ആസ്വാദകനാണെന്ന് പറയുന്നത് ഇവിടെ. ഭൗതിക പ്രകൃതി നിർബന്ധമാണ്, അതിൽ കുടികൊള്ളുന്ന ശാരീരിക പ്രവർത്തനങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിഗത ജീവാത്മാവ് അഥവാ പുരുഷൻ ക്ഷേത്രജ്ഞന്മാരിൽ ഒരാളാണ്. മറ്റൊരു പുരുഷൻ, മറ്റൊരു ക്ഷേത്രജ്ഞൻ പരമാത്മാവ്. ജീവാത്മാവും ഇവിടെ ആസ്വദിക്കുന്ന ജീവാത്മാവും ഒരു പുരുഷനാണെന്ന് പറയുന്നത് ഇവിടെ അല്ലെ. ജീവാത്മാവ് അഥവാ പുരുഷൻ ക്ഷേത്രജ്ഞന്മാരിൽ ഒരാളാണ്. ഇവിടെ ആസ്വാദകൻ എന്നുള്ള മീനിങ് അല്ല വരുന്നുണ്ടാവും ഇവിടെ എന്തായാലും. കാരണം 2 ക്ഷേത്രജ്ഞന്മാരിൽ വ്യക്തിഗത ജീവാത്മാവ് പുരുഷനാന്ന് പറയുമ്പോ അത്
കാരണം ആസ്വാദകൻ എപ്പോഴും ആര് മാത്രമേ ഉള്ളൂ? ഭഗവാൻ മാത്രമേ ഉള്ളല്ലോ. സേവകനല്ല ജീവാത്മാവ് വരുന്നത്. അതിന്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, പരംപുരുഷനായ ഭഗവാന്റെ രണ്ടുവിധം പ്രത്യക്ഷി ഭാവങ്ങളാണ് ഇത് എന്ന്. ജീവാത്മാവ് തന്റെ ശക്തി വിഭാഗത്തിൽ പെടുമ്പോൾ പരമാത്മാവ് വ്യത്യസ്തമായ സ്വയം വിസ്തരണ ഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. പക്ഷെ അപ്പോഴും ജീവാത്മാവ് ശക്തിയിൽ വരുമ്പോഴും ജീവാത്മാവ് ആസ്വാദകനാകുന്നില്ലല്ലോ ഒരിക്കലും. ജീവാത്മാവ് ഭഗവാന്റെ ശക്തി വിഭാഗത്തിൽ വരുമ്പോൾ തടസ്ഥ ശക്തിയായിട്ട്. പക്ഷെ ഒരു കാര്യം ഉണ്ടാവും, അതിങ്ങനെ പറയാം നമുക്ക്. കാരണം തടസ്ഥ ശക്തി എന്ന് പറയുന്നത് ജീവാത്മാവിനെ പറയുന്നത് തടസ്ഥ ശക്തിയായിട്ടാണ് പറയുന്നത്, ഭഗവാന്റെ ശക്തി വിഭാഗത്തിലല്ല വരുന്നത്. അപ്പൊ തടസ്ഥ ശക്തി എന്ന് പറയുമ്പോൾ ജീവാത്മാവിന് എന്തുണ്ട്? ജീവാത്മാവിന് ഇപ്പുറത്തേക്കും കടക്കാൻ സാധിക്കും, ഇപ്പുറത്തേക്കും കടക്കാൻ സാധിക്കും. തടസ്ഥ ശക്തി എന്ന് എന്താ പറയുന്നത് സെന്ററിലാണ് വരുന്നത്. അതിന് പരമാത്മാവിന്റെ അടുത്തേക്ക്, അതായത് ആത്മീയ ലോകത്തിലേക്കും പോകാൻ സാധിക്കും, ഈ ഭൗതിക ലോകത്തിലിരിക്കാനും സാധിക്കും. ഭൗതിക ലോകത്തിലിരിക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചിന്തിക്കുന്നത്? അതുകൊണ്ടായിരിക്കും ഇവിടെ ആസ്വാദകൻ എന്ന് പറയുന്നത്. ഭൗതിക ലോകത്തിൽ ഇരിക്കുമ്പോൾ നമ്മൾ എന്താ ചിന്തിക്കുന്നത്? നമ്മൾ ആസ്വാദകരാവാണ് ചെയ്യുന്നത്. ഭൗതിക ലോകത്തില് നമ്മൾ ആരെ കുറിച്ച് ചിന്തിക്കുന്നില്ല? ഭഗവാനെ കുറിച്ച് ഇല്ലല്ലോ. പിന്നെ നമുക്ക് അവിടെ ഭൗതിക ലോകത്തിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മളാണല്ലോ ആസ്വാദകര്, അല്ലേ? പുരുഷൻ എന്ന് പറഞ്ഞ ആസ്വാദകനാണ് നമുക്ക് മനസ്സിലായത്. അപ്പൊ ജീവാത്മാവ് ആസ്വാദകനാവണം എപ്പോഴാണ്? ഈ ഭൗതിക ലോകത്തിൽ ജീവാത്മാവ് ആസ്വാദകനാണ്. കാരണം ജീവാത്മാവിന് എന്തില്ല? ഭഗവാനെ കുറിച്ചുള്ള അറിവില്ല ജീവാത്മാവ്. പക്ഷെ എപ്പോഴാണ് നമുക്ക് ആ ഒരു ജ്ഞാനം കിട്ടുന്നത്? അപ്പോഴാണ് നമുക്ക് മനസ്സിലാവണം നമ്മൾ സേവകരും പരമാത്മാവ് ആസ്വാദകനാണെന്ന്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വേണമെങ്കിൽ നമുക്കത് ചിന്തിക്കാം. കാരണം ഭഗവാന്റെ ശക്തി വിഭാഗത്തിൽ പെടുമ്പോൾ പരമാത്മാവ് സ്വയം വിസ്തരണത്തിന്റെ ഭാഗത്തിലാണ് ഉൾപ്പെടുക. കാരണം ആ ശക്തി വിഭാഗത്തിൽ വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ഭഗവാൻ അറിയാം, നമുക്ക് ജീവാത്മാവ് ഭഗവാന്റെ തടസ്ഥ ശക്തിയാണെന്ന്. അപ്പൊ തടസ്ഥ ശക്തിക്ക് എന്തുണ്ട്? തടസ്ഥ ശക്തി എന്ന് പറയുമ്പോൾ സെന്ററിൽ നിൽക്കുകയാണ്. ആ ശക്തിക്ക് ഇപ്പുറത്തേക്കും പോകാൻ പറ്റും, ഇപ്പുറത്തേക്കും കടക്കാൻ പറ്റും. ജീവാത്മാവിന് അങ്ങനെയാണല്ലോ. അപ്പൊ അത് മുക്താത്മാവാകാം, അതല്ലെങ്കിൽ ബന്ധനത്തിൽ നിൽക്കുമ്പോ ബദ്ധാത്മാവാകാം. അപ്പൊ ബദ്ധാത്മാവായിട്ടിരിക്കുമ്പോ അത് എപ്പോഴും ആരായിട്ടാണ് ചിന്തിക്കുന്നത്? കാരണം നമ്മളെ വിചാരം എന്താണ്? നമ്മൾ ആസ്വദിക്കുന്നവരാണ്, അല്ലെ? നമ്മൾ ആസ്വാദകരായിട്ടാണ് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ ചിന്തിക്കുന്നത്. അപ്പൊ നമ്മൾ ആരാണ്? ഈ പറഞ്ഞ പോലെ പുരുഷനാണ്. പിന്നെ നമ്മൾ അതിലും പറയുന്നുണ്ട് അങ്ങനെ ഇരിക്കാനാണ് സാധ്യത. കാരണം 15ാമത്തെ അധ്യായത്തിൽ പുരുഷന്മാർ 2 വിധം എന്നാ പറയുന്നത്. 15ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചത് ഓർമ്മയുണ്ടോന്ന് അറിയില്ല. പുരുഷന്മാർ 2 വിധം എന്ന് പറയുന്നിട്ടാണ് നമ്മള് 15ാമത്തെ അധ്യായത്തിൽ പറയുന്നത് തന്നെ. ഒന്ന് ബദ്ധനായിട്ടുള്ള പുരുഷ ജീവാത്മാവും, ഒന്ന് ഒരു മിനിറ്റ് 15ാമത്തെ അധ്യായം എടുക്കട്ടെ. അവിടെ പറയുന്നുണ്ട് 2 പുരുഷന്മാർ 2 തരം, ഒന്ന് ബദ്ധനായിട്ടുള്ളതും ഒന്ന് മുക്തനായിട്ടുള്ളതും പറഞ്ഞിട്ടാണ് പറയുന്നത് അവിടെ. അതെ, തെറ്റ് പറ്റാവുന്നവരും തെറ്റ് പറ്റാത്തവരും. അത് 16ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. പുരുഷന്മാർ 2 വിധം, ഒന്ന് തെറ്റ് പറ്റുന്നവര്, ഒന്ന് തെറ്റ് പറ്റാത്തവര്. ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കൾ തെറ്റ് പറ്റുന്നവരാണ്, ആധ്യാത്മിക ലോകത്തിലുള്ളവർക്ക് തെറ്റ് പറ്റില്ല എന്നുള്ളത്. അപ്പൊ നമുക്ക് അത് അവിടെ ക്ലിയർ ആക്കാം. അങ്ങനെ തന്നെ ആസ്വാദകനായതുകൊണ്ടാണല്ലോ തെറ്റ് പറ്റണമെന്ന് പറയുന്നത് നമ്മള്. ഹരേ കൃഷ്ണ പ്രഭു ചോദിച്ചിട്ടുണ്ടായി, കാരണം നമ്മൾക്ക് മനസ്സിലാവും, അത് ശ്രദ്ധിക്കും അല്ലെങ്കിൽ. ഹരേ കൃഷ്ണ. സമയം 7 മണി. സംശയം ഉണ്ടെങ്കിൽ ഈ അധ്യായത്തിൽ എന്തെങ്കിലും ഇല്ലെങ്കിൽ 14ാമത്തെ അധ്യായം തുടങ്ങാൻ പറ്റുമോ? ഒരു 7 ശ്ലോകം 5 ശ്ലോകം എടുക്കാൻ പറ്റുമെന്ന് പറ്റുണ്ടാവോ? ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല മാതാജി. 7:15 എടുത്ത നാളെ നമുക്ക് പിന്നെ ബാക്കി കുറച്ച് ശ്ലോകം ഉണ്ടാവുള്ളൂ. അതിൽ 27 ശ്ലോകം. എല്ലാവർക്കും കുഴപ്പമുണ്ടെങ്കിൽ എടുക്കാം. പിന്നെ എടുക്കാം മാതാജി. ഹരേ കൃഷ്ണ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്ലോകം അധ്യായം 14 27 ശ്ലോകങ്ങളാണ് ആകെ ഉള്ളത്. ആ 27 ശ്ലോകങ്ങളെ 5 ഭാഗങ്ങളാക്കിയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. 1 മുതൽ 4 വരെ ജീവാത്മാക്കളുടെ മുക്തി ബന്ധനത്തെ കുറിച്ചും, 5 മുതൽ 9 വരെ ത്രിഗുണങ്ങള് ശുദ്ധാത്മാവിന്റെ ബന്ധനത്തിന്റെ വിവരണം, 10 മുതൽ 13 വരെ ഒരു വ്യക്തിക്കുള്ളിലെ ഗുണത്തിന്റെ മേൽക്കോയ്മയെ തിരിച്ചറിയുന്നതും, 14 മുതൽ 18 വരെ
ഗുണങ്ങൾക്കുള്ളിലെ പ്രവർത്തനങ്ങളും മരണവും 19 മുതൽ 27 വരെ ഗുണങ്ങൾക്ക് അതീതമായിട്ടുള്ളതിനെ കുറിച്ചും അതീതമായ അവസ്ഥ അതിനെ കുറിച്ചാണ് പറയുന്നത്. 4 വരെയുള്ള നമുക്ക് നോക്കാം. ജീവാത്മാക്കളുടെ മുക്തിയും ബന്ധനവും. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവിക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയാ സർവേ പരാം സിദ്ധിമിതോ ഗതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയത്, ആ സർവോത്കൃഷ്ടമായ പരമജ്ഞാനത്തെ കുറിച്ച് ഞാൻ വീണ്ടും നിന്നോട് പറഞ്ഞു തരാം. അപ്പൊ പറയാണ്, ഏതറിഞ്ഞത് കൊണ്ടാണോ ഋഷികൾക്ക് പരിപൂർണത നേടാൻ സാധിച്ചത്, ആ സർവോത്കൃഷ്ടമായിട്ടുള്ള പരമജ്ഞാനത്തെ കുറിച്ച് ഞാൻ നിന്നോട് പറഞ്ഞു തരാം എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനോട് പറയുന്നത്. ഋഷികൾക്കെല്ലാം പരമോന്നത നേടാൻ സാധിച്ചത്, പരിപൂർണത നേടാൻ സാധിച്ചത് ഏതോ ഒരു സർവോത്കൃഷ്ടമായിട്ടുള്ള ജ്ഞാനം നേടിയത് കൊണ്ടാണ്. അപ്പൊ അതിനെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാനായിട്ട് പോകുന്നത്. തത്വജ്ഞാനപരമായ ഊഹാപോഹ പ്രക്രിയയിലൂടെ ഈ അധ്യായത്തെ ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് ഭക്തിയുടെ സേവനത്തിന്റെ പ്രഭാവം നഷ്ടമാകും. അപ്പൊ ഇവിടെ ആ സാഖ്യയോഗം തത്വജ്ഞാനപരമായിട്ടുള്ള ഊഹാപോഹ പ്രക്രിയയിലൂടെയാണ് നമ്മൾ ഈ അധ്യായം മനസ്സിലാക്കുന്നതെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല, ഈ ഭക്തിയുടെ സേവനത്തിന്റെ ആ പ്രഭാവം നമുക്ക് കിട്ടില്ല. പ്രഭാവം സ്പഷ്ടമാകും, നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന സോറി തത്വജ്ഞാനപരമായ ഊഹാപോഹ പ്രക്രിയയിലൂടെ ഈ അധ്യായത്തെ ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് ആ ഭക്തിയുടെ സേവനത്തിന്റെ പ്രഭാവം സ്പഷ്ടമാകും. പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്തെല്ലാമെന്നും അവ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും ആത്മാവിനെ അവ കുടുക്കിൽപ്പെടുത്തുന്നത് എങ്ങനെയെന്നും മോചിപ്പിക്കുന്നത് ഏത് വിധത്തിലാണെന്നും ഈ അധ്യായത്തിൽ പരമപുരുഷൻ വിവരിക്കുന്നു. അപ്പൊ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്തെല്ലാമാണ്, അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അത് ആത്മാവിനെ എങ്ങനെയാണ് കുടുക്കിൽപ്പെടുത്തുന്നത്, അതിനെ മോചിപ്പിക്കാൻ എങ്ങനെയാണ് ചെയ്യുന്നത്, ഏത് വിധത്തിൽ നമുക്കത് സാധിക്കും എന്നുള്ളതാണ് ഈ അധ്യായത്തില് പറഞ്ഞു തരുന്നത്. ത്രിഗുണങ്ങളെ കുറിച്ചും അതിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചും ആത്മാവിനെ അത് കുടുക്കിൽപ്പെടുത്തുന്നതിനെ കുറിച്ചും മോചനം എങ്ങനെ സാധിക്കും എന്നുള്ളത് നമുക്ക് ഈ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ എന്തിനെ കുറിച്ച് ഈ അധ്യായത്തിൽ പറയുന്നത്, ത്രിഗുണങ്ങളെ കുറിച്ചാണ് ഈ അധ്യായത്തില് പറയുന്നത്. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതഃ സർഗേ പീനോഭിജായന്തേ പ്രളയേനാവ്യഥന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാവുകയുമില്ല. അപ്പൊ ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഭഗവാന്റെ സമാനമായിട്ടുള്ള ഒരു അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ടല്ല ഒരാൾക്ക് കഴിയും. അങ്ങനെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഒരുവന് സൃഷ്ടികാലത്ത് ജനിക്കേണ്ടതായിട്ടോ പ്രളയകാലത്ത് ആകുല ചിത്തനാവേണ്ടതോ വരുന്നില്ല. അതായത് ഇതൊക്കെ എവിടെ നടക്കുന്നത്, സൃഷ്ടികാലത്തുള്ള ജനനവും പ്രളയം സംഭവിക്കുന്നൊക്കെ എവിടെയാണ്, ഒക്കെ ഭൗതിക പ്രപഞ്ചത്തിലാണ് നടക്കുന്നത് അല്ലെ. അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വീണ്ടും ജന്മം എടുക്കേണ്ടി വരുന്നില്ല എന്നുള്ളതാണ് അവിടെ പറയുന്നത്. തികഞ്ഞ ആധ്യാത്മിക ജ്ഞാനം ലഭിച്ചാൽ മനുഷ്യൻ ഗുണങ്ങൾ കൊണ്ട് പരമദിവ്യോത്തമ പുരുഷനോട് തുല്യനാകും. അയാൾ ആവർത്തിച്ചുള്ള ജനന മരണങ്ങളിൽ നിന്നും മോചിതനാകും. എന്നാൽ വ്യക്തിഗത ജീവാത്മാവ് എന്ന നിലയിൽ വ്യക്തിത്വം നഷ്ടമാകുന്നില്ല. അപ്പൊ ഒരു തികഞ്ഞ ആധ്യാത്മിക ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യൻ എന്താണ്, ഗുണങ്ങൾ കൊണ്ട് ശരിയായ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ഗുണത്തില് ഭഗവാന് തുല്യരാകും എല്ലാവരും. അപ്പൊ അങ്ങനെ പിന്നെ അയാൾക്ക് എന്തില്ല, ഈ ജനന മരണത്തിൽ നിന്നും മോചിതനാകാനും ആ വ്യക്തിക്ക് സാധിക്കും. മാത്രമല്ല വ്യക്തിഗത ജീവാത്മാവ് എന്ന നിലയിലുള്ള വ്യക്തിത്വം നഷ്ടമാവുകയില്ല. അപ്പൊ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല, പിന്നെ ജനന മരണത്തിന്റെ കുടുക്കിൽ വരുന്നില്ല. ഈ ഭൗതിക ലോകത്തില് അങ്ങനെയുള്ള വ്യക്തിക്ക് ജന്മം എടുക്കേണ്ടതായിട്ടും വരുന്നില്ല. മമ യോനിർമഹത് ബ്രഹ്മ തസ്മിൻ ഗർഭം ദദാമ്യഹം സംഭവ സർവഭൂതാനം തഥോ ഭവതി ഭാരത. അല്ലയോ ഭാരത, ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്തയത്രേ ജനനത്തിനു കാരണം. അത് എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുന്നു. അപ്പോൾ അർജുനനോട് പറയാണ്, ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്തയാണ് ജനനത്തിന് കാരണം. അപ്പൊ ജനനത്തിന് കാരണമാകുന്നത് എന്താണ്, ഈ പ്രപഞ്ചത്തെ കുറിച്ച് പറയാണ്, ലോകത്തെ കുറിച്ച് പറയാണ്. ഇവിടെ ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്തയാണ് ജനനത്തിന് കാരണമായിട്ടുള്ളത്. എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുന്നതായിട്ടാണ് പറയണത്. അതെങ്ങനെയാണ് ഇവിടെ പറയുന്നത്, അരിക്കൂമ്പാരത്തിൽ തേൾ മുട്ടയിടാറുണ്ട്. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയണത്, അരിക്കൂമ്പാരത്തില് തേള് മുട്ടയിടും.
നമ്മൾ എന്താ കരുതുന്നത്, അരിയിൽ നിന്നാണ് ആ തേളിന്റെ കുഞ്ഞുങ്ങൾ പിറക്കുന്നതെന്ന് നമ്മൾ കരുതും. പക്ഷെ വാസ്തവത്തിൽ എന്താണ്, അതിൽ ഓൾറെഡി ആ തേള് മുട്ടയിട്ടിട്ടുണ്ടാകും. അതുപോലെയാണ് ജീവാത്മാക്കളുടെ ഉൽപ്പത്തി. ജീവാത്മാക്കളുടെ ഉൽപ്പത്തിക്ക് കാരണം ശരിക്കും ആരല്ല, ഭൗതിക പ്രകൃതിയല്ല. പ്രകൃതിയുടെ സൃഷ്ടി എന്ന മട്ടില് പുറത്തു വരുന്നെങ്കിലും അതിന് ബീജം പ്രദാനം ചെയ്യുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഭൗതിക പ്രകൃതിയെ ഒരു ഉപകരണമാക്കിയിട്ടാണ് ഇവിടെ ആര് പ്രവർത്തിക്കുന്നത്? ഭഗവാൻ പ്രവർത്തിക്കുന്നത്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച്, ഭഗവാന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രകൃതി അത് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അതിന് ബീജം പ്രദാനം ചെയ്യുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ പ്രകൃതിയുടെ സൃഷ്ടി എന്ന മട്ടിൽ പുറത്തു വരുന്നുണ്ടെങ്കിലും അതിന് ബീജം പ്രദാനം ചെയ്യുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് എന്ന് പറയണം. അപ്പൊ എല്ലാ ജീവാത്മാക്കളുടെയും ഉൽപ്പത്തിക്ക് കാരണം ആരാണ്? ഭഗവാനാണ്. ഭൗതിക പ്രകൃതിയല്ല എന്നുള്ളത് ഇവിടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകത്തിൽ അത് ഭഗവാൻ ഒന്നുകൂടി ക്ലിയർ ആക്കി തരാണ്. സർവയോനീഷു കൗന്ദേയ മൂർത്തയാ സംഭവന്തി യഃ താസാം ബ്രഹ്മ മഹത്യോ നിരഹം ബീജപ്രദാപിത. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്നറിയണം. അപ്പൊ എല്ലാ ജീവാത്മാക്കൾക്കും ഈ ഭൗതിക പ്രപഞ്ചത്തില് ജന്മമെടുക്കാൻ അവസരം കൊടുത്തത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ എല്ലാ ജീവാത്മാക്കളുടെയും ആദ്യ പിതാവ് ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാനോട് പറയണം. അപ്പൊ എല്ലാ ജീവാത്മാക്കളുടെയും ആദ്യ പിതാവാണ് ഭഗവാൻ എന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിൽ നമുക്ക് പറയാണ്. എല്ലാ ജീവാത്മാക്കൾക്കും ആദ്യ ബീജം പ്രദാനം ചെയ്തത് ഭഗവാനാണെന്നും ഭഗവാനാണ് എല്ലാവരുടെ പിതാവെന്നും ഭഗവാൻ പറയുന്നത്. സൃഷ്ടിയുടെ ആരംഭത്തിൽ പൂർവ്വകർമ്മങ്ങൾക്ക് അനുസൃതമായി ഭിന്ന രൂപങ്ങളിൽ പിറവിയെടുക്കുന്ന ജീവസത്തകളാൽ പൂരിതമാണ് ഭൗതിക ലോകം എന്ന് സാരം. അപ്പൊ സൃഷ്ടിയുടെ ആരംഭത്തില് പൂർവ്വകർമ്മങ്ങൾക്ക് അനുസൃതമായിട്ട് പല രൂപങ്ങളിൽ പിറവിയെടുക്കുന്ന ജീവാത്മാക്കളാൽ പൂരിതമാണ് ഈ ഭൗതിക ലോകം. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് കുറെ ജീവാത്മാക്കൾ, 84 ലക്ഷം ജീവാത്മാക്കൾ കൊണ്ട് നിറഞ്ഞതാണ് ഈ ഭൗതിക ലോകം. അതെങ്ങനെയാ വരുന്നത്? നമ്മൾ ചെയ്ത പൂർവ്വജന്മത്തിന്റെ കർമ്മങ്ങൾക്ക് അനുസൃതമായിട്ട് 84 ലക്ഷത്തില് ഏതിൽ വേണമെങ്കിലും വന്നിട്ട് ആർക്കും പിറവിയെടുക്കാം. മനുഷ്യൻ മാത്രമല്ല, മൃഗങ്ങളാകാം, പക്ഷികളാകാം, ഇഴജന്തുക്കളാകാം, വെള്ളത്തിലുള്ളതാവാം, കരയിലുള്ളതാവാം, അഗ്നിയിലുള്ളതാവാം, അങ്ങനെ ഏതിൽ വന്നിട്ട് വേണമെങ്കിലും ജന്മം എടുക്കാം. ഇതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? പൂർവ്വകർമ്മത്തിനനുസൃതമായിട്ട് എന്ന് മനസ്സിലാക്കാം. അങ്ങനെ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇത്രയും മതില്ല. നമുക്ക് ബാക്കി 4 ശ്ലോകം എടുത്തില്ല. ഇപ്പൊ ബാക്കി എത്ര എണ്ണം വരും? 23 എണ്ണം. അത് നാളേക്ക് കുഴപ്പമുണ്ടാവില്ല അല്ലെ? 23 എണ്ണം ആകുമ്പോ 27 ആകുമ്പോ കൂടുതലോ? ഓക്കെ അല്ലേ? ഇത്രയും പോരെ? ഹരേ കൃഷ്ണ. വംശകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവ് നിത്തായ് ഗുരുപ്രമാനന്ദേ. ഹരിഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഹരേ കൃഷ്ണ. എല്ലാവർക്കും